എന്താണ് ദൈവഭയം? അത് നമ്മൾ മരിച്ചതിന് ശേഷം സത്യദൈവമായിരിക്കുന്ന സകലത്തിനെയും വചനത്താൽ സൃഷ്ടിച്ച ആ ദൈവത്തിന്റെ മുമ്പിൽ ഇതേ രൂപത്തിൽ, അതിന് വ്യത്യാസമൊന്നുമില്ല പ്രിയരെ. അപ്പോൾ ഞാൻ ഒരു തെറ്റ് ചെയ്തെങ്കിൽ ഇപ്പോൾ എന്റെ ഭാര്യയ്ക്ക് എന്നെ തിരിച്ചറിയാൻ പറ്റുമെന്ന് ഇതേ രൂപമാണ്. അല്ല പിന്നെ എങ്ങനെയാണ് ഞാൻ അവളോട് ചെയ്ത തെറ്റ് അന്ന് അവിടെ തെളിയിക്കുവാൻ അവൾ സാക്ഷിയായിട്ട് നിൽക്കുന്നത്? എന്റെ ഭാര്യയ്ക്ക് എന്നെ ഇതേപോലെ കാണാം. അല്ലെങ്കിൽ എങ്ങനെയാണ് അവൾ എന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ മാനസാന്തരപ്പെട്ട് ക്ഷമ ചോദിക്കാതെയാണ് മരിക്കുന്നതെങ്കിൽ നാളെ ദൈവത്തിന് മുമ്പിൽ എനിക്ക് സാക്ഷി പറയാൻ എങ്ങനെ കഴിയും? ഇതേ രൂപമാണ്, ഒരു വ്യത്യാസവുമില്ല. ഇനി കയ്യോ കാലോ മുടങ്ങുന്ന വല്ലതാണെങ്കിൽ അതൊക്കെ മാറുമെന്നുള്ളൂ. പക്ഷെ നമ്മുടെ രൂപത്തിനൊരു മാറ്റവുമില്ല, ഒരു മാറ്റവുമില്ല. ഒന്ന് ഓർത്ത് നോക്കിയേ. ഇനി എന്നെ കേൾക്കുന്ന ഒരാളെങ്കിലും ഉണ്ട്, ഒറ്റ ഒരാളെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കഴിഞ്ഞകാല ജീവിതങ്ങളിൽ ഓർത്ത് നോക്കിക്കേ. ആ ഓരോ കാര്യങ്ങളും ദൈവം പരസ്യപ്പെടുന്ന ഒരു ദിവസമുണ്ടെന്നും അതിനെനിക്ക് ശിക്ഷ തന്ന നരകത്തിലേക്ക് വിടുന്ന ഒരു ദിവസവും ഉണ്ടെന്നും നിങ്ങളൊന്ന് വിചാരിച്ച് നിങ്ങൾ വിറയ്ക്കും പ്രിയരെ, വിറയ്ക്കും. എന്നാൽ ഒരു നല്ല സന്തോഷകരമായിരിക്കുന്ന ഒരു വാക്ക് ഞാൻ പറയാം. നമ്മൾ ആ കാര്യത്തിൽ മാനസാന്തരപ്പെടണം. ഞാൻ തെറ്റാണ് ചെയ്തതെന്ന് നാം അംഗീകരിക്കണം. അംഗീകരിച്ചിട്ട് നമ്മളോട് ക്ഷമിപ്പാൻ കഴിയുന്ന, ശിക്ഷിപ്പാൻ മാത്രമല്ല പ്രിയരെ, നമ്മുടെ ഹൃദയത്തെ താഴ്ത്തിയാൽ അപ്പോൾ തന്നെ ക്ഷമിപ്പാൻ കഴിയുന്ന ഒരു പിതാവ് സ്വർഗത്തിലുണ്ട്. നമുക്കറിയാമല്ലോ, നമ്മുടെ ഒരു മകന് ഒരു തെറ്റ് ചെയ്തിട്ട് നമ്മൾ അവനോട് ചോദിക്കും, നീ അത് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ തെളിവുണ്ട്. ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് അവനോട് വെറുപ്പുമാണ്, ദേഷ്യം കൂടും, അവന് ശിക്ഷ കൂടും. എന്നാൽ നമ്മളത് കണ്ടുപിടിച്ച് മിണ്ടാതിരിക്കും, നമുക്കറിയാം. പക്ഷെ ആ മകനെ നമ്മൾ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവൻ വന്ന് നമ്മുടെ അടുത്ത്, അപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റ് പറ്റി, അപ്പനോട് ഞാൻ ഇങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ കുഞ്ഞിനോട് എന്തൊരു സ്നേഹമാണ്, നമുക്ക് എന്തൊരു വാത്സല്യമാണ് അവനോട്. തീർച്ചയായിട്ടും നമ്മൾ അവനെ മാറോട് ചേർത്തിട്ടില്ല.